ഹായ് ഫ്രണ്ട്സ്, മെക്ടെക് ആൻഡ് ഫിഷിംഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നത് ഒരു ഡിയോ. ഈ ഡിയോ വണ്ടിയുടെ സെൽഫ് എടുക്കണില്ല, ചില സമയത്ത് എടുക്കും. ലെഫ്റ്റ് റൈറ്റും ഉണ്ട് ബ്രേക്ക്, അറിയാലോ. അപ്പൊ അതിന്റെ രണ്ട് സൈഡിലും ഓരോ ബ്രേക്ക് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് സെൽഫ് എടുക്കുന്നില്ല, ബ്രേക്ക് ലൈറ്റ് തെളിയണില്ല. ഇതാണ് കംപ്ലൈന്റ്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് സ്വിച്ച് പോയതായിരിക്കും. സ്വാഭാവികമായിട്ട് ആർക്കും പറയാം, സ്വിച്ച് പോയതാടാവേ എന്ന് പറയാം. പക്ഷെ ഇതിന്റെ സ്വിച്ച് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക് ആണ്. സംഭവം കോംബി ബ്രേക്കിന്റെ ബോക്സിന്റെ അകത്താണ് വരുന്നത്. അപ്പൊ അതെങ്ങനെ മാറാം, അതെങ്ങനെ അഴിക്കാം എന്നാണ് കാണിക്കുന്നത് നമ്മുടെ അനന്തുമാണ്. നമുക്ക് എന്തായാലും കണ്ടിരിക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ വരുന്ന 4 സ്ക്രൂവും പിന്നെ ഇതിന്റെ താഴെ അടിവശം ഇവിടം കൊണ്ട് വരുന്ന 2 സ്ക്രൂ, അപ്പുറം ഇപ്പുറം വരുന്നത് മൊത്തം 6 സ്ക്രൂ അഴിച്ച് മാറ്റണം. അതിനുശേഷം ഈ കവർ ഹാൻഡിൽ നമുക്ക് അഴിക്കണം. അതെങ്ങനെയാണെന്ന് കാണാം. അത് അഴിക്കാനായിട്ട് 4 തട്ട്, ഒരു തട്ട് ഇവിടെ, അടുത്ത തട്ട് ഇവിടെ, പിന്നെ ഇവിടെ ഒരു തട്ട്, ഇവിടെ ഒരു തട്ട്, ഡിമ്മേന്നും പറഞ്ഞ് പരിപാടി അങ്ങ് തീരും. അനന്തു അങ്ങോട്ട് തട്ടിക്കണം മോനെ. അനന്തു തട്ടുമ്പോൾ 2-3 തട്ട് തട്ടേണ്ടി വരും, സ്വാഭാവികം. നമ്മൾ തട്ടുമ്പോൾ ഒറ്റത്തട്ടിന് തട്ടും. കാരണം അനന്തു തുടങ്ങിയതേ ഉള്ളൂ, അവൻ അതിൻ്റെ ഒരു പേടിയുണ്ട് പൊട്ടുപോയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ കഴിക്കുന്നത്. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം, വേണ്ട രീതി തട്ടിയാൽ, എന്നാലും ഞങ്ങൾക്ക് പണി വരുള്ളൂ. നിങ്ങൾ അങ്ങനെ തട്ടിയാലേ നമുക്ക് പണി വരുള്ളൂ. കാരണം പുതിയ വെക്കുമ്പോൾ നമുക്ക് വീണ്ടും കാശ് കിട്ടില്ല. അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തട്ടുമ്പോൾ 2-3 തട്ട് പതുക്കെ ആകുമ്പോൾ തട്ടി കൊടുക്കണം, എന്നാലേ പൊട്ടാതിരിക്കുള്ളൂ. അപ്പോൾ അതേ അഴിച്ച് കഴിഞ്ഞു ഞാനെന്തു. ഇനി എൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ പാർക്ക് ലൈറ്റിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷനാണ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒരിടത്തും അതങ്ങോട്ട് മാറ്റി വെക്കാം നമുക്ക്. അതിനുശേഷം ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് സ്വിച്ച് വന്നിരിക്കുന്നത് ഇതാണ്. അതിൻ്റെ വയറ്, അതിൻ്റെ ലൈൻ പോയിരിക്കുന്നത് ഇതാണ്. അതിൻ്റെ കണക്ഷൻ വന്നിരിക്കുന്നത് ഈ ഒരു കോംബി ബ്രേക്കിൻ്റെ ബോക്സിൻ്റെ അകത്താണ്. കണ്ട, ഈ ബോക്സിൻ്റെ അകത്താണ്. ഈ ബോക്സിനെ അഴിക്കാൻ 1, 2, 3 സ്ക്രൂ അഴിക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്ത് അതിൻ്റെ ലൈൻ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ട, ആ ലിവറിൻ്റെ ഇടയ്ക്കിൽ നേരെ ചുമ്മാ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറ്റി വെച്ച് മുറുക്കി വെച്ചിരിക്കുന്നതാണ്. അതും ആ ലൈൻ അതേ ലൈൻ്റെ അകത്തേക്ക് തന്നെ വന്നിരിക്കണം. പിന്നെ നമുക്ക് കോംബി ബ്രേക്ക് എങ്ങനെ അഴിക്കാമെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ആ സ്ക്രൂ അങ്ങ് അഴിച്ച് മാറ്റാം. ആ സ്ക്രൂ അങ്ങോട്ട് അഴിക്കാം, സിമ്പിളായിട്ട് അഴിക്കാം. ആ 3 സ്ക്രൂ ജിങ്ക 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 ജിങ്ക. അനന്തുവിൻ്റെ അഴി കണ്ട. അനന്തു നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് ഇപ്പോൾ 4 വർഷമായി. ഇതൊക്കെ എടുക്കാൻ പണിക്കാരനാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചനിയച്ചാറയാണ്. ഇവനെ പണി പഠിപ്പിച്ച് എടുത്തിട്ടെങ്കിൽ ഇവനെ നിർത്തിയിട്ട് വേണം എനിക്കൊന്ന് ഗൾഫിൽ പോകാനായിട്ട്. ആ 3 സ്ക്രൂ അഴിച്ച് കഴിയുമ്പോൾ സംഭവം നേരെ ബാക്കോട്ട് വലിച്ച് നമുക്ക് സിമ്പിൾ എടുക്കാം. സ്പ്രിങ് പോകാതിരിക്കണം. എന്തു നേരെ അഴിച്ച് വലിച്ചു കൊണ്ട് ഒരു എടുക്കാം. അതിൻ്റെ അകത്തൊരു ലോക്ക് സ്പ്രിങ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൻ ആ സ്പ്രിങ് കളഞ്ഞ് ഭാഗ്യത്തിന് അതിൻ്റെ ഉള്ളിലേക്ക് പോയില്ല. ആ സ്പ്രിങ് ഒന്ന് കാണിച്ചാൽ എന്തു. ഇതാണ് എൻ്റെ സ്പ്രിങ്. ഈ സ്പ്രിങ് ആണ് നമ്മൾ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നേരെ ഉള്ളിലേക്ക് പോകും, ഇതിൻ്റെ അകത്തേക്ക് നേരെ ഗ്യാപ്പിൽ കൂടി പോകും. അതിനാണ് നമ്മൾ ഹാൻഡിലിങ്ങനെ ചരിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ അഴിച്ചു കഴിഞ്ഞാൽ അതിൽ കോംബി ബ്രേക്കിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. 2 കേബിള്, ഫ്രണ്ടും ബാക്കും വരുന്ന 2 കേബിൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ നിന്നൊരു ഷാഫ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ നേരെ ഒറ്റ ലിവറിലേക്ക് വന്നിരിക്കുന്നത്. അടുത്ത് അഴിക്കേണ്ട ഈ ബോൾട്ടാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് അഴിച്ചു. എൻ്റെ റിട്ടേൺ പോകാനുള്ള സ്പ്രിങ് ആണ്. നേരത്തെ ഇതില്ലായിരുന്നു, പഴയ മോഡൽ വണ്ടിക്ക് ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും ചില സമയം റിട്ടേൺ പോകാൻ പാടായിരിക്കും. അപ്പോൾ ലൈറ്റ് ഇങ്ങനെ ബാക്ക് ലൈറ്റ് തെളിഞ്ഞ് തന്നെ നടക്കും, അങ്ങനെ ബൾബ് പോകും. അതുകൊണ്ട് രണ്ടാമത്തെ കമ്പനി ഇറക്കിയ ഒരു മോഡലാണ് ഈ സ്പ്രിങ് വെച്ചിട്ട് ചെറിയ ബുഷും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് റിട്ടേൺ പോകാനായിട്ട്. എന്തല്ല അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത അഴിക്കാം. അടുത്ത അഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറിൻ്റെ ഒരു കണക്ഷനാണ്. അതിലും വന്നിരിക്കുന്ന ഒരു സ്ക്രൂവും താഴെ ഒരു നെട്ടുമാണ്. നമ്മുടെ അനന്തു അഴിയട്ടെ. അയച്ചാനന്തു. അടുത്ത പണി നമുക്ക് ഇത് കണ്ട, ഇതിങ്ങനെ അകത്തിങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് സ്പ്രിങ് ഇങ്ങോട്ട് വലിച്ചു എടുക്കണം. കണ്ടാ, അത് റിട്ടേൺ സ്പ്രിങ് ആണ്. അതിനുശേഷം നേരെ ഇവനെ ഇങ്ങോട്ട് ഒന്ന് വലിക്കുക. ആ ബ്രേക്ക് സ്വിച്ച് അങ്ങോട്ട് തള്ളിക്കാൻ എന്തു. ആ ബ്രേക്ക് സ്വിച്ച് നേരെ ഉള്ളിലേക്ക് തള്ളി വിടണം. കണ്ട, അപ്പോൾ അതേ തള്ളിയതേ പുറത്തേക്ക് വരുന്നണ്ട. ആ കണക്ഷൻ പിടിച്ചാൽ എന്തു. നേരെ ഇങ്ങോട്ട് വലിച്ചെടുത്താണെന്തോ. കാണാൻ വയ്യട പോവേ.
നമുക്കെല്ലാവരും കാണിക്കണ്ടേ. അത്രേ ഉള്ളൂ. കണ്ട, ഇതാണ് നമ്മുടെ ബ്രേക്കിൻ്റെ കേബിള്. അതായത് ബ്രേക്ക് ലൈറ്റും ബൾബ് വർക്ക് ചെയ്യുന്നത്, സെൽഫ് വർക്ക് ചെയ്യുന്നത് ഈ ഒറ്റ ലൈനാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ലൈൻ നേരെ പോയിക്കുന്നത് അപ്പോൾ 2 ലൈനേ ഉള്ളൂ, ഒരു പോസിറ്റീവ് ലൈനും ഒരു നെഗറ്റീവ് ലൈനും, എർത്തും ഒരു പോസിറ്റീവ് ലൈനും. ഇത് വരുന്നത് ബ്രേക്ക് ലൈറ്റിലേക്കും പോകുന്നുണ്ട്, നമ്മുടെ സ്റ്റാർട്ടിങ് റിലേയിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത് എന്തായാലും പുതിയ കയറ്റാം. അനന്തു പണി നടത്താമ്പാ. നമ്മുടെ ബ്രേക്കിൻ്റെ കേബിൾ വരുന്നത് ഞാനിപ്പോൾ ഹോണ്ടയുടെ വണ്ടിയാണ്, എന്നാലും ഞാൻ ഹീറോയുടെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. റേറ്റിൽ വ്യത്യാസം വരുത്താൻ വേണ്ടിയാണ്. നമ്മുടെ അടുത്ത് പണിയാൻ വരുന്ന കസ്റ്റമർക്ക് നമ്മളെന്തെങ്കിലും ലാഭം ഉണ്ടാക്കി കൊടുക്കണ്ടേ. കാരണം ഹോണ്ടയുടെ തന്നെ റേറ്റ് കൂടുതലാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഹീറോ ഹോണ്ടയുടെ ബ്രേക്ക് സ്വിച്ച് വാങ്ങിച്ച് കയറ്റുന്നതേ ഉള്ളൂ. സംഭവം എല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ അടുത്ത് പണിയാൻ വരുന്നവർക്ക് നമ്മളായിട്ട് കൊടുക്കുന്ന ഡിസ്കൗണ്ട് എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ കൂടിയത് വാങ്ങിച്ചിട്ട് കൊടുത്താലും ബ്രേക്ക് ലൈറ്റ് തെളിയും, കുറഞ്ഞത് വാങ്ങിച്ചിട്ടാലും ബ്രേക്ക് ലൈറ്റ് തെളിയും, ലോക്കൽ മേടിച്ചിട്ടാലും ബ്രേക്ക് ലൈറ്റ് തെളിയും. നമുക്കെന്തായാലും ഇവനെ ഒന്ന് കയറ്റാം. ഇനി കയറ്റണം സിമ്പിളാണ്. നേരെ അതിൻ്റെ അകത്ത് കയറ്റുക, വലിച്ചെടുക്കുക. ആ ലോക്ക്, ഇവിടെ ഒരു ലോക്ക് പാട് കണ്ട, അതെ സുമായിക്ക ഈ വെട്ടുപാട് കണ്ട, ഈ വെട്ടുപാട് അതിൻ്റെ അകത്തൊരു വെട്ടുപാടുണ്ട്, അതിൻ്റെ അകത്തേക്ക് നേരെ കയറി കിടന്നാൽ മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്ക് കിടക്കാം. നഖത്തിൻ്റെ അടക്കം നല്ല അഴുക്കുണ്ട് കേട്ടോ. അത് പണിയുടെ ഭാഗമാണ്, ഒന്നും ഓർക്കരുത്. പണി കഴിയുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അതൊക്കെ ക്ലീൻ ആക്കിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്. ഈ വർക്ക്ഷോപ്പ് പണി എന്ന് പറയുമ്പോൾ തന്നെ അഴുക്കാണല്ല. പക്ഷെ നമ്മുടെ ദേഹത്തൊന്നും അഴുക്കില്ല, മനസ്സിൻ്റെ അകത്ത് ഒട്ടും അഴുക്കില്ല, നമ്മുടെ പണിയിലും ഒട്ടും അഴുക്കില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ പണിത് കൊടുക്കുന്നത്. അതോടത്താരും വീഡിയോ കാണുന്നവരാരും പേടിക്കണ്ട. നമ്മുടെ അടുത്ത് പണിയാൻ വരുന്ന യാതൊരു കാരണം വെച്ചാലും നമ്മൾ പണിയിലൊരു അഴുക്കും കയറത്തില്ല, മനസ്സിലും അഴുക്കില്ല ഞങ്ങളുടെ എല്ലാവരുടെയും. ഞങ്ങളിവിടെ വർക്ക്ഷോപ്പിലുള്ളത് മൊത്തം ഉള്ളത് 2 പേരാണ്. ഒന്ന് നമ്മുടെ ചങ്ക് അനന്തു കണ്ട, ആനന്ദിൻ്റെ ചിരി കണ്ട, നിഷ്കളങ്കമായി ചിരിക്ക് കൊടുക്കണ ഒരു അവാർഡ്. പിന്നെ ഉള്ളത് സൂരജാണ് കണ്ട. എല്ലാം എന്നെക്കാളും വലിയ ആശാവരായിരിക്കുന്ന സമയമാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും പണിയിലേക്ക് എടുത്താൽ ഇനി നമ്മൾ നീട്ടി പോണില്ല, പണി അങ്ങ് തീർക്കട്ടെ. സമയം 5:30 കസ്റ്റമർ ഇപ്പോൾ ഓടിയെത്തും. അപ്പോൾ നമുക്ക് എന്തായാലും കേബിൾ അങ്ങോട്ട് കയറ്റാം. സോറി, കേബിളല്ല, ബ്രേക്ക് ലൈറ്റിൻ്റെ ലൈൻ അങ്ങോട്ട് സ്വിച്ച് അങ്ങോട്ട് കയറ്റാം. അനന്തുവിൻ്റെ തല കാരണം കാണാൻ പറ്റില്ല അല്ലേ. ഇല്ല, അതിനൊന്ന് കയറിയിട്ടപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാം. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ആ വെട്ടുപാടൊന്ന് കറക്റ്റ് ചെയ്തൊന്ന് കയറ്റേണ്ട കാര്യമുണ്ട്. കാരണം അത് ഉള്ളിലായ കാരണം കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് കയറ്റിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളത് ബ്രേക്ക് സ്വിച്ച് കയറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അകത്തിരിക്കണ കുനിപ്പാണ് സാധനം. അതിൻ്റെ അത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വന്ന് തട്ടുന്ന ഈ സ്റ്റോപ്പറിലാണ് കണ്ട. ഈ സ്റ്റോപ്പറിലാണോ തട്ടണം. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നേരെ ബാക്കിലേക്ക് വരുമ്പോൾ അത് പുറത്തേക്ക് ചാടുകയും അപ്പോൾ കണക്ഷൻ വരികയും തെളിയുകയും കൂടിയാണ്. സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. പണ്ട് കാലം തൊട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടില്ലായിരുന്നു. ആ പരിഭവവും പരാതികളെല്ലാം മാറ്റിക്കൊണ്ട് നമ്മൾ വീണ്ടും ഒന്ന് ഉയർത്തെഴുന്നേക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ വർക്ക്ഷോപ്പ് വീഡിയോയും ഫിഷിംഗ് വീഡിയോയും എല്ലാം നമ്മൾ തകർത്തങ്ങട്ട് ഇടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ പണി എന്തായാലും നടക്കട്ടെ. അപ്പം ബ്രേക്ക് ലൈറ്റിൻ്റെ സ്വിച്ച് തെളിയാത്തതിനുള്ള കാരണമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതുകൂടാതെ ആ സ്വിച്ചിൽ തന്നെ വരുന്ന ഒന്നാണ് സെൽഫ് എടുക്കാതെ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂട്ടറിൻ്റെ എല്ലാത്തിനും വരുന്ന ഇതേ മെത്തേഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലെഫ്റ്റും റൈറ്റും അതിൻ്റെ ബ്രേക്ക് സ്വിച്ച് ഉണ്ട്. ഏതെങ്കിലും ഒരു ബ്രേക്ക് ലിവർ പിടിച്ചിട്ട് സെൽഫ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ബ്രേക്ക് ലിവർ ലെഫ്റ്റും റൈറ്റും പിടിച്ച് നോക്കുക. രണ്ടും എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവാം. ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ ഉള്ളെങ്കിൽ ബ്രേക്ക് സ്വിച്ച് ആയിരിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ അനന്തു ഒരു ബായ് കൊടുത്ത എല്ലാവർക്കും. അപ്പോൾ നമ്മളിത് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. സൈൻ ഓഫ് Anandus.